മുറ്റാണ്, അതൊരു കിണർ കാണുന്നു. ഇത് കാണാൻ വേണ്ടി നിൽക്കുന്നവരാണ്. ഇതൊക്കെ ഇവിടെ കൂടി ഈ വെള്ളത്തിൽ കൂടെ ഒഴിച്ചു വന്ന തേങ്ങകൾ. ഇങ്ങനെ നല്ല മഴയായിരുന്നു. ഇന്ന് 3 ദിവസം കണ്ടിന്യൂസ് ആയി പെയ്ത മഴയായിരുന്നു. അപ്പോൾ നമ്മൾ ആ മഴ അങ്ങനെ നനഞ്ഞിട്ട് കുടയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ പുറകിൽ കാണാൻ നിങ്ങൾക്ക് മീൻസ് വയലുകളായിരുന്നു കൃഷി സ്ഥലം. അവിടെയൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. എൻ്റെ തൊട്ടടുത്ത് കൂടെ ഒരു കനാൽ പോകുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണും. മഴയത്ത് എന്താണ് അവസ്ഥ നാടിൻ്റെ. ഇവിടെയാണ് ഞാൻ വന്ന് ക്രിക്കറ്റ് കളിച്ചിരുന്ന സ്ഥലം. ഇത് മല ഫോഗായിട്ട് ഫുള്ള് നിറഞ്ഞിരിക്കണുണ്ടോ. ഇവിടെ ഞങ്ങളുടെ ക്രിക്കറ്റ് കളിച്ച സ്ഥലം. ഇവിടെ ഒരു അമ്പലമുണ്ട്. പിന്നെ ഈ പോകുന്നത് കനാലാണ് കേട്ടോ. ഇത് അവിടെ കാണുന്നുണ്ട് ഒരു വൈറ്റ് കളർ മലയിലാണത്. അത് വെള്ളച്ചാട്ടമാണ് കേട്ടോ ഗൈസ്. മഴയത്ത് ഫുള്ള് വെള്ളച്ചാട്ടം. ഇത് അവിടുത്തെ കൃഷി സ്ഥലങ്ങളാണ് ഫുള്ള് വെള്ളത്തിലായിരിക്കുന്നത്. ഇത് കണ്ട് ഒരു റോഡ്, സ്ട്രെയിറ്റ് റോഡ്, അതിൻ്റെ അറ്റത്ത് മലകൾ, അതൊരു വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 2 സൈഡും കൃഷി സ്ഥലങ്ങൾ. റൈറ്റ് സൈഡ് കണ്ടില്ലേ നിങ്ങൾ, തെങ്ങും തോട്ടും കവുങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പുറത്തും അതുപോലെ കൃഷി സ്ഥലങ്ങളാണ്. നേരെ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ എത്ര ക്ലിയർ ആവുമെന്ന് അറിയില്ല. നമ്മുടെ അടുത്തൊരു പുഴയുണ്ട്. ആ പുഴയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ ആ പുഴ പാലം മുട്ടി ഒഴുകാണെന്നാണ് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ റബ്ബർ ചെരുപ്പാണ് നടക്കണതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. ക്ലിയർ ആവുമെന്ന് അറിയുന്നില്ല നിങ്ങൾക്ക്. എന്തായാലും നിങ്ങൾ സ്റ്റേ ട്യൂൺഡ്. ഓക്കെ. കുട്ടിക്കാലത്തൊക്കെ ഈ ഇതിൽ വന്നിട്ട് കുളിച്ചിരുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ ഫുള്ള് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരെ മേലൊരു മല കാണാം, അതൊക്കെ ഫോഗ് മൂടിയിരിക്കുന്നത് കണ്ടോ, കോടമഞ്ഞ്. നമ്മൾ നടന്നിട്ട് ആ പുഴ എത്താറായി. അവിടെ എത്തുമ്പോഴേക്കും ഇരുട്ടും അറിയില്ല. എന്തായാലും വെയിറ്റ് ചെയ്യട്ടാ. നല്ല മഴ പെയ്ത റോഡൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുക. അത് ഇവിടെ കനാല്, ഇത് റോഡ്. ഇതേ പുഴ തെറ്റി, ഇതേ പുഴയുടെ വെള്ളം പോകുന്നുണ്ട്. കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. തിരുവണി പോയി കഴിഞ്ഞാൽ അവിടെ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. അവിടെ പോയി നോക്കട്ടെ. ഇതാണ് നമ്മുടെ അവിടെ പോകുന്നൊരു അമ്പംകുന്ന് പുഴ എന്ന് പറയും. ഇത് ഏത് പുഴയമ്മ? നെല്ലിപ്പുഴ അല്ലേ? നെല്ലിപ്പുഴയാണ് ഇത് ക്രോസ് ചെയ്ത് പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇത്തിരി ബ്രൈറ്റ്നസ് കൂട്ടിത്തരാം. ഇതാ അമ്മ. അസ്ന കയറിയെന്നോ? ഇതേ അസ്ന. ഇതിങ്ങനെ ക്രോസ് ചെയ്ത് പോവുക ഗൈസ്. ഇതാണ്ടോ ഫുള്ള് വെള്ളം. ഇതാണ് മഴയിൽ നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റിയ കാഴ്ചകൾ ഗൈസ്. ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് ആക്ച്വലി മന്ദംപൊട്ടി, നമ്മൾ ആദ്യം ഒരു വ്ളോഗ് ചെയ്തിട്ടില്ലേ, ആ മന്ദംപൊട്ടിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇതിപ്പോൾ പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. ഇതൊരു വീടിൻ്റെ മുറ്റാണ്, അതൊരു കിണർ കാണുന്നത് ഫ്രണ്ട്സ്. ഒരു കിണർ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഇത് ഇവിടെയൊക്കെ കൂടി നിൽക്കുന്നത്, ഇത് കാണാൻ വേണ്ടി നിൽക്കുന്നവരാണ്. ഇതൊക്കെ ഇവിടെ കൂടി നിൽക്കുക. എവിടെ? ഇതാണ്ടോ, അതൊക്കെ ഇതിൽ കൂടെ ഒലിച്ചു വന്ന തേങ്ങകളാണ്. ഈ വെള്ളത്തിൽ കൂടെ ഒലിച്ചു വന്ന തേങ്ങകൾ, ഫുള്ള് തേങ്ങകൾ.
ഇനി എന്തായാലും നിങ്ങൾ കുറച്ച് നേരം മഴയുടെ സൗണ്ട് കേൾക്കട്ടോ. എന്താണ് കുട പിടിച്ച് മഴയിൽ കൂടെ നടക്കുമ്പോൾ എല്ലാവരും കണ്ണടച്ചിട്ടൊന്ന് കേട്ട് നോക്കുക, എങ്ങനെയുണ്ട് ആ ഫീൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കണം കേട്ടോ. ഞാൻ കുട പിടിച്ചത് പെരുമഴയിൽ നടക്കുകയാണ്. പെരുമഴയാണ് ഗൈസ്, പെരുമഴ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. എന്തായാലും ഹെഡ്സെറ്റൊക്കെ വെച്ച് ക്ലിയർ ആയിട്ട് കേൾക്കണേ. ഇതേ വണ്ടി വരുന്നുണ്ട്. അപ്പം ഇനി ആരും വിഷ്വൽസ് ഒന്നും കാണണ്ട, കണ്ണടച്ചിട്ട് നല്ല തവള മാക്രകൾ കരയുന്നതും അതുപോലെ മഴ പെയ്യുന്ന സൗണ്ട്, ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കട്ടാ. ഇനി ഇരുട്ടി ഇനിയൊന്നും കാണില്ല. അപ്പോൾ കണ്ണടച്ച് എല്ലാവരും കേട്ടോളൂ.